بسم الله الرحمن الرحيم. الحمد لله رب العالمين، اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه وأتباعه أجمعين، أما بعد. ബഹുമാനികളെ, KCF ഇന്റർനാഷണൽ കൗൺസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മ ജതഗിറലി എന്ന പ്രമേയത്തിൽ നൽകുന്ന 28-ാം നമ്പർ ഹദീസാണ് നമ്മുടെ മുമ്പിലുള്ളത്. അയ്യുഹന്നാസ് അഫ്ഷുസ്സലാം വഅത്ഇമുത്തആം വസല്ലു വന്നാസുനിയാം തദ്ഖുലൂനൽ ജന്നത ബിസലാം. അയ്യുഹന്നാസ് അഫ്ഷുസ്സലാം വഅത്ഇമുത്തആം വസല്ലു വന്നാസുനിയാം തദ്ഖുലൂനൽ ജന്നത ലാം. ജനരെ ಸಲಾಂ ಹೇಳುವುದನ್ನು ವ್ಯಾಪಕಗೊಳಿಸಿ, ಹಸಿದವರಿಗೆ ಆಹಾರ ನೀಡಿ, ಜನರು ನಿದ್ರಿಸುವಾಗ ಎದ್ದು ನಮಾಜ್ ಮಾಡಿ, ಸುರಕ್ಷಿತವಾಗಿ ಸ್ವರ್ಗ ಪ್ರವೇಶಿಸಿರಿ. ವಳರೆ ಬೃಹತ್ತಾಯ ವಳರೆ ಕೂಡುದ ಜನಗ ಅರಿಯಿರಿಕೇಂಡ ಪ್ರಧಾನಪಟ್ಟ ಒಂದು ವಿಷಯಮಾನ ಇದಿರುಳ್ಳದು. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും നല്ലൊരു സന്ദേശം, അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്നത്. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയ്യുഹന്നാസ് ഓ ജനങ്ങളെ, അഫ്ഷുസ്സലാം നിങ്ങൾ സലാം വ്യാപകമായി സലാം പ്രചരിപ്പിക്കണം, സലാം ചൊല്ലണം, സലാം മടക്കണം. വാത്തുഅമുത്താം ഭക്ഷണം നൽകണം, വിശക്കുന്നവന് ഭക്ഷണം നൽകണം. വസല്ലു വന്നാസുനിയാം ജനങ്ങളൊക്കെ കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ പാതിരാത്രിയിൽ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കണം. തദ്ഖുലൂനൽ ജന്നത ബിസലാം സുരക്ഷിതമായി നിങ്ങൾക്ക് സ്വർഗത്തിലെത്താം. സുരക്ഷിതമായി സ്വർഗത്തിലെത്താൻ ഉതകുന്ന ധാരാളം പാഠങ്ങൾ ഹബീബായ തങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സലാം പറയുക. വിശക്കുന്നവന് വിഷമിക്കുന്നവന് ഭക്ഷണം നൽകുക, അതുപോലെ പാതിരാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക. എങ്കിൽ സുരക്ഷിതമായി സ്വർഗത്തിലെത്താനുള്ള മാർഗങ്ങളാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വലിയ സന്ദേശം ഈ ഉമ്മത്തിന് എപ്പോഴും ഉൾക്കൊള്ളാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.